Hi friends, welcome to Kitchen Fly. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഡിഷ് കുട്ടനാടൻ താറാവ് കറിയാണ്. ഒരു കിലോ താറാവ് ഉപ്പും വിനാഗിരിയും ഇട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയതാണ്. നാല് സവോള നീളത്തിൽ അരിഞ്ഞതാണ്. പച്ചമുളക് ഒരാറെണ്ണം, ഇഞ്ചി ഒരു വലിയ കഷ്ണം, കുറച്ച് കരിവേപ്പില, ഒരു കുടം വെളുത്തുള്ളി, കുറച്ച് ഉള്ളി, ഉള്ളിപ്പൊടി ഒരു 4 ടേബിൾ സ്പൂൺ, മഞ്ഞപ്പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാല ഒരു ടേബിൾ സ്പൂൺ, പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ചിക്കൻ മസാലയാണ് അതൊരു ടേബിൾ സ്പൂൺ. എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് അധികം വെളിച്ചെണ്ണ വേണ്ടി വരും, കാരണം നമുക്ക് ഈ സവോള വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമുക്ക് ആദ്യമായിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം വെളുത്തുള്ളി ഇടുന്നത് ഫ്ലേവർ നന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് മെരിഞ്ഞ് വരുമ്പോഴേക്കും സവോള ഇട്ട് കൊടുക്കാം. സവോള കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എപ്പോഴും പറയാറുള്ളത് പോലെ ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് നമുക്ക് വഴറ്റെടുക്കാം. ഒരു കളറൊന്ന് മാറി, നന്നായിട്ട് വെന്ത് കളറൊന്ന് മാറും, എങ്കിലേ സവോള നന്നായിട്ട് കറിയിൽ അലിഞ്ഞ് ചേരുകയുള്ളൂ. നമ്മുടെ സവോള നന്നായി വഴന്നിട്ടുണ്ട്. ഇത് 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ എടുത്തു വെച്ചിരുന്നതാണ്. അത് നമുക്കിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ടാൽ നമുക്ക് കറിക്ക് കൊഴുപ്പ് വരുള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് മല്ലിപ്പൊടി ഇത്തിരി കൂടുതൽ ഇട്ടിരിക്കുന്നത്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ്, അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാല 1 ടേബിൾ സ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് അധികം വഴകണ്ട, അതുകൊണ്ടാണ് പിന്നീട് ഇട്ട് കൊടുക്കുന്നത്. കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ മസാല എല്ലാം നന്നായി മുരിഞ്ഞിട്ടുണ്ട്. പച്ചമുളകും വാടിയിട്ടുണ്ട്, കരിവേപ്പിലയും ഒരുവിധം വാടിയിട്ടുണ്ട്. ഇതായി കഴുകി വെച്ചിരിക്കുന്ന താറാവ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം മസാലയൊക്കെ എല്ലായിടത്തും ആവാൻ വേണ്ടി. ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഒരുവിധം നീങ്ങണം നമ്മൾ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വേവിച്ച് വരുമ്പോൾ തറവ് വേവാൻ കുറച്ച് വെള്ളം വേണം. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ടിടണം, കാരണം നമ്മൾ ആദ്യം സവോളയ്ക്ക് ഉപ്പിട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഇടാൻ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, മസാല എല്ലാം മുരിഞ്ഞ് എല്ലാത്തിൻ്റെ കൂടെ നന്നായിട്ട് ഇരിക്കുന്നുണ്ട്. കുക്കറൊന്ന് മൂടി വയ്ക്കാം. 3 വിസിൽ വന്നു കഴിയുമ്പോൾ 5 മിനിറ്റ് നേരത്തേക്ക് ഒരു ലോ ഫ്ലെയിമിൽ ഇടണം. അപ്പോഴേക്കും തറവ് വേകുകയുള്ളൂ. നമുക്കിനി കുക്കർ തുറന്ന് നോക്കാം. കത്തിച്ചു കൊടുക്കാം. നമുക്ക് അരിച്ചൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് 1/2 മുറി തേങ്ങയുടെ പാലാണ്. അത് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ പിഴിഞ്ഞെടുത്ത പാലാണ്. ഈ പാല് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ വളരെ നല്ല കറിയാണ്, വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും തന്നെ ഇത് ഉണ്ടാക്കി നോക്കണം. ഇതിന് നമ്മുടെ മറ്റു താറാവ് കറിയിൽ നിന്നുള്ളൊരു വ്യത്യാസം, ഇതിൻ്റെ കളറ് തന്നെ ഒരു വേറെ കളറാണ്. കാരണം നമ്മൾ മുളക് പൊടി ഒന്നും ഇതിന് ഉപയോഗിച്ചിട്ടില്ല. തലപ്പാലൊഴിച്ച് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ കറിയൊക്കെ ഒരുവിധം നല്ല ചുരുതി, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ കശുവണ്ടി, ഒരു 15 കശുവണ്ടി നന്നായി അരച്ചെടുത്ത പേസ്റ്റാണ്. ഈ പേസ്റ്റും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ രുചി. കറക്റ്റാക്കി കറക്റ്റ് ടേസ്റ്റ് ഇതിനെ കൊടുക്കുന്നത്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു സെർവിങ് ഡിഷിലേക്ക് എടുക്കാം. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.